ബെഹറിലെ ഹിദ് ലുലുവിൻ്റെ അടുത്ത് ഇക്കായിസ് റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്നാക്സൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടും. നമ്മുടെ നാട്ടിലത്തെ എല്ലാ പലഹാരങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല രസമാണ്. ഇത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഹിദ് ലുലു എന്ന് പറയും. ബെഹറിലെ ഹിദ് ലുലുവിൻ്റെ അടുത്ത് ഇക്കായിസ് റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്നാക്സൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടും. നമ്മുടെ നാട്ടിലത്തെ എല്ലാ പലഹാരങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല രസമാണ്. ഇത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അതുപോലെ നല്ല ചായ, നമ്മുടെ നാട്ടിലത്തെ അതേപോലത്തെ ചായ എല്ലാം ഇവിടെ കിട്ടും. വളരെ നല്ലൊരു കടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.